السلام عليكم ورحمة الله. نحن ندرس اليوم ونناقش عن تطور نشأة وتطور الصحافة العربية في اليمن. وقد درسنا عن نشأة تطور الصحافة العربية في الدول الأخرى مثل مصر ولبنان وكذلك سوريا والعراق وفلسطين والأردن والمملكة العربية السعودية. وقد ناقشنا عن الصحافة العربية في هذه الدول المذكورة. أما نحن نتناول اليوم عن نشأة تطور الصحافة العربية في اليمن وكذلك في بعض الدول الأخرى مثل المغرب وكذلك في ليبيا والجزائر هكذا. أولا، كيف نشأت وبدأت الصحافة العربية في اليمن؟ بدأت الصحافة العربية في اليمن في عام 1879 ميلادي بإصدار أول جريدة عربية باسم صنعاء، وكانت هي جريدة رسمية للمتصرف العثماني في اليمن. أي بدأت الصحافة العربية في اليمن في عام 1879 ميلادي. 1879 وذلك بإصدار أول جريدة عربية باسم صنعاء. فصنعاء هي أول جريدة عربية بدأت في صنعاء في عام 1879 ميلادي. وكانت هذه الجريدة جريدة صنعاء هي جريدة رسمية للمتصرف العثماني في اليمن، أي للوالي العثماني، أي لوالي الدولة العثمانية في اليمن، وهو الذي أصدر جريدة باسم صنعاء وهي جريدة رسمية. عثماني خليفة أوديغ باترمات യമനിൽ ഇറങ്ങിയിട്ടുള്ളതാണ് സൻആ എന്ന് പറയുന്ന പത്രം. വലം തസ്ദർ അയ്യ സഹീഫത്തിൻ അറബിയത്തിൻ ഉദുക്തു ദുക്കർ അറബിയ ഉഖ്ര തുദുക്കർ ഫിൽ യമൻ ഖബല വ ഖിലാല അൽ ഹർബ് അൽ ആലമിയ ലൂല. 1879 സൻആ പത്രം ഇറങ്ങിയെങ്കിലും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ യമനിൽ ഒന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പോ ഒന്നാം ലോകമഹായുദ്ധത്തിന് ഇടയിലോ പത്രങ്ങൾ അങ്ങനെ സജീവമായി ഇറങ്ങിയതായിട്ട് കാണാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന പത്രങ്ങളൊന്നും ഇല്ല. അമ്മ ബാദഹ ഐ ബാദ അൽ ഹർബൽ ആലമിയൽ ഉല ഫലം ദർശദൽ യമൻ തത്തൗറൻ മൽഹൂദൻ തജുദുർ ബിദിക്രി ഫിലിമൻ. എന്നാൽ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ളതോ ചില പത്രങ്ങളൊക്കെ വന്നുവെങ്കിലും അങ്ങനെ ഒരു വലിയ തത്തൗറൻ മൽഹൂദൻ ശ്രദ്ധേയമായ ഒരു തത്തൗർ നമുക്ക് ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷവും അറബ് പത്രമേഖലയിൽ യമനിൽ കാണാൻ കഴിയില്ല. അമ്മ അൽ ജറായിദ് അൽ മഷൂറ ഫിൽ യമൻ ഹിയ ജരീദത്തുൽ ഈമാൻ തഅസ്സസത് ഫി ആം 1926 മീലാദി വ തുഅതബറു ഹാദിഹിൽ ജരീദ ഹിയ ജരീദ റസ്മിയ ലി ഹുക്കൂമത്തുൽ യമൻ. ലി ഹുക്കൂമത്തുൽ യമൻ ഹിയ അൽ ജരീദ റസ്മിയ ലി ഹുക്കൂമത്തുൽ യമൻ ജരീദത്തുൽ ഈമാൻ. وهنا أيضا جريدة صوت اليمن وفتاة الجزيرة والاعتصام وسبأ والطليعة والبعث، وهذه كلها الجرائد أو والمجلات أو الجرائد التي ظهرت في اليمن خلال 1926 ميلادي و 1955 ميلادي. فهذا التاريخ الموجز عن الصحافة العربية في اليمن. أما في ليبيا، الصحافة العربية في ليبيا كما نعرف ليبيا هي في أفريقيا وهذه هي خارطة ليبيا. بدأت الصحافة العربية في ليبيا حين كانت تحت الحكم العثماني في عام 1866 ميلادي. 1866 തന്നെ ഉസ്മാനി ഖിലാഫത്തിൻ്റെ കീഴിൽ ഉസ്മാനി ഹുക്കുമത്തുൽ ഉസ്മാനിയുടെ കീഴിൽ അല്ലെങ്കിൽ ദൗലൽ ഉസ്മാനിയുടെ കീഴിൽ തന്നെ ഇവിടെ അറബ് പത്രം തുടങ്ങിയിട്ടുണ്ട്. ഉദാലിക ഫി ആം അൽ ഫി സമാനിമിയ സിത്തവ സിത്തീന ഹീനമ സുദ്രത്ത് ജരീദത്ത് തൊറാബൽ സൽഗർബ്. തൊറാബൽ സൽഗർബ് ഹിയ അൽ ജരീദ അൽ ഊല ഫി അൽ ജരീദ അൽ അറബിയ അൽ ഊല ഫി ലിബിയ.
وذلك في عام 1866 ميلادي. صدرت هذه الجريدة من طرابلس الغرب، طرابلس الغرب طرابلس الشرق هنا طرابلس، يعني طرابلس الغرب في ليبيا وطرابلس الشرق في لبنان، طرابلس الغرب في ليبيا وطرابلس الشرق في لبنان. فكانت هذه الجريدة طرابلس الغرب تنشر باللغتين العربية والتركية في الحكم العثماني. ولما وقعت ليبيا تحت سيطرة إيطاليا في عام 1912 ميلادي، احتجبت هذه الجريدة وأنشأت مجلة إيطاليا الجديدة، وظلت تصدر في اللغتين الإيطالية والعربية حتى هزيمة إيطاليا في الحرب العالمية الثانية. إن 1912 احتجبت هذه الجريدة ഈ പത്രം അതായത് ത്രാബൽസൽ ഗർബ് എന്ന് പറയുന്ന പത്രം അവർ പിടിച്ചു വെച്ചു. വ അൻഷത്ത് എന്നിട്ട് ഇറ്റലിക്കാർ പ്രസിദ്ധീകരിച്ചു. അൻഷത്ത് മജലത്തൽ ഇറ്റാലിയൽ ജദീദ, ന്യൂ ഇറ്റലി എന്ന പേരിൽ, ഇറ്റാലിയൽ ജദീദ എന്ന പേരിൽ പുതിയൊരു അറബ് പത്രം അവർ പ്രസിദ്ധീകരിച്ചു. വല്ലത്ത് ദുസ്ദുറു ഫിൽ ലുഗത്തൈനിൽ ഇറ്റാലിയ വൽ അറബിയ, ഇത് അറബിയിലും ഇറ്റലി ഭാഷയിലുമാണ് അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. حتى هزيمة إيطاليا في الحرب العالمية الثانية Second World War ليتلي براجية بدنا غيره إذا ليبيا لند برسديغير صندرين لنا إيطاليا الجديدة. أما أول سأمل أول صحيفة عربية يصدرها عربي في ليبيا فهي جريدة الترقي التي أنشأ محمد البوسيري في عام 1897 ميلادي. الترقي هي أول صحيفة عربية يصدرها عربي في ليبيا. عربي سوديشي ايتلا ليبيا كارنا ايتلا رال ليبيا لاركي ايتلا عادية فترمان جريدة الترقي. أنشأها محمد البوسيري في عام 1897 ميلادي. ولم تظهر في ليبيا حتى عام 1908 إلا هاتين الجريدتين. എന്നാൽ ഫസ്റ്റ് വേൾഡ് വാറിന് മുൻപായിട്ട് ഇവിടെ ഇറങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പത്രങ്ങൾ അൽ അസ്റുൽ ജദീദ് വൽ മിർസദ് വർ റഖീബ്. വലം തത്വറ സിഹാഫ ഫി ലിബിയ ഫി സൂറത്തിൻ മൽഹൂല ലിയന്നഹ കാനത്തൽ തരിമു ദിയത്തൻ ഇറാനിൽ മുസ്തഅമിരി. സെക്കൻഡ് വേൾഡ് വാറും കഴിഞ്ഞ് ലിബിയ സ്വതന്ത്രമാവുന്നവരെ വളരെ വലിയ പ്രശസ്തമായിട്ടുള്ള ഒരു പത്രപ്രവർത്തനം നമുക്ക് ലിബിയയിൽ കാണാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ കാണാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പത്രങ്ങൾ അൽ അസ്റുൽ ജദീദ് വൽ മിർസദ് വർ റഖീബ് ഇങ്ങനെ കുറച്ച് പത്രങ്ങൾ മാത്രമാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇറ്റലിക്കാർ വബാദൻ സഹബത്ത് ഇറ്റാലിയ മിൻ ലീബിയ, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം പിന്നീട് ഇറ്റലിയിൽ ഇറ്റലി ലിബിയയിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ബദഹത്തിൽ ഹുദിയത്ത് സിഹാഫിയത്ത് തത്തവർ ലിബിയ സ്വതന്ത്രമായതിനു ശേഷം അവിടെ പത്രങ്ങൾ പത്രസ്വാതന്ത്ര്യം വളരെയധികം വികസിച്ചു വരികയും ഫലഹറത്ത് യുദ്ധത്തെ സുഹഫിം ഫിയാദിൽ ഇദാരത്തിൽ അസ്കരിയ അവിടെ മിലിറ്ററി പിന്നെ റൂള് അതായത് സൈനിക ഭരണം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ എന്ത് നടന്നിട്ടുണ്ട്, ധാരാളം പത്രങ്ങൾ വന്നിട്ടുണ്ട്. വൽമാറഹത്തിൽ ഇന്ത്യക്കാലിയ ട്രാൻസിഷൻ പീരീഡ് ആയിരുന്നു, അതായത് ഈ പിന്നെ സ്വാതന്ത്ര്യത്തിന്റെ മുൻപും ആ സൈനിക ഭരണത്തിന്റെയും ഇടയിലുള്ള ഒരു ട്രാൻസിഷണൽ പീരീഡാണ് മർഹലത്തിൽ ഇന്ദുക്കാലി ആ കാലഘട്ടത്തിലും മർഹലത്ത് മഹാബാദലിസ്റ്റുകള. അപ്പൊ മൂന്ന് ഘട്ടങ്ങളിലൂടെ ആയിട്ട് നമുക്ക് ഇറ്റലി പോയതിനു ശേഷം ലിബിയയിൽ മൂന്ന് ഘട്ടങ്ങളിലൂടെ ആയിട്ടുള്ള ഒരു ചരിത്രഘട്ടം നമുക്ക് കാണാൻ പറ്റും. ആ ചരിത്രഘട്ടങ്ങളിൽ ഈ മൂന്ന് ഘട്ടങ്ങളിലും ധാരാളം പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വഖദ് ഖാമതി സുഹഫ് ഫി ഹാദിൽ മറാഹിൽ സലാസ ഫി നസ്റത്തിൽ ഖളായ അൽവതനിയ. ഈ മൂന്ന് ഘട്ടങ്ങളിലും ഫി അഹദി അൽ ഹുക്കൂമ അൽ അസ്കരിയ വഫി അഹദി അൽ മർഹല അൽ ഇന്തിഖാലിയ വഫി അഹദി
മഹാഭാരത ലിസ്റ്റുകളാൽ ഈ മൂന്ന് ഘട്ടങ്ങളിലും കാമത്ത് സൊഴഫു ഫി നസ്രത്തിൽ ഖളായൽ വതനിയ ദേശീയ ബോധം അല്ലെങ്കിൽ ദേശീയ ഇഷ്യൂസ് അവിടുത്തെ പ്രധാന ഇഷ്യൂസിനെ സഹായിക്കാനാണ് വഫി ദിഫാ ഹുക്കൂഖ് ഷാബ് വഖിദ്മത്തിൽ മുജ്തമ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ ഹുക്കൂഖ് ഷാബ് സൊസൈറ്റിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും പടപൊരുത്താനും ഒക്കെയാണ് അവർ നിലകൊണ്ടിട്ടുള്ളത് ومن الصحف المشهورة من ليبيا اللواء الطرابلسي الرقيب الوطن البلاء بريد طرابلس الوقت والذكرى والإصلاح والعدل وليبيا المصورة ومجلة عمر المختار والدفاع والمنار وصوت ليبيا والرائد واللواء وهذه كلها من الصحف المشهورة من ليبيا بعد إن نحن نتناول عن الصحافة العربية في تونس تونس أيضا من المغرب أيضا من الدول المغربية وبدأت الصحافة العربية في تونس في عام 1860 ميلادي حينما صدرت الجريدة الرسمية الرائدة التونسي أصدرها باي تونس صادق باشا وتعتبر هذه الجريدة رابعة الصحف العربية من حيث القدم في العالم العربي 1860-ലാണ് ഈ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അറായിദ തൂൻസി എന്ന് പറഞ്ഞ പത്രം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അത് ബായ് തൂനിസ് സാദിഖ് ഭാഷ ബായ് തൂനിസ് എന്ന് പറഞ്ഞാൽ ഹാക്കിം തൂനിസ് അസ്ദറ ഹാക്കിം തൂനിസ് സാദിഖ് ഭാഷയാണ് ഇത് പ്രസിദ്ധീകരിച്ചത് തൊഴുത്തുബ്രു ഹാദിയിൽ ജരിദ റാബിയത്ത് സോഫിൽ അറബിയ മിനസുൽ കിദമ ഫിൽ ആലമുൽ അറബി അറബ് ലോകത്തെ പത്രങ്ങളുടെ പഴക്കം നോക്കുമ്പോൾ നാലാമത്തെ പത്രമായിട്ട് നമുക്ക് റായിദ തുൻസിയെ കാണാൻ പറ്റും അറബ് ലോകത്ത് നോക്കുമ്പോൾ അൽ വക്കായ് അൽ മിസ്രിയ ഹദീഖത്തുൽ അഖ്ബാർ മിർആത്തുൽ അഹ്വാൽ ഈ മൂന്ന് പത്രങ്ങളും കഴിഞ്ഞാൽ റായിദ തുൻസിയാണ് പിന്നീട് ഉള്ള പ്രധാനപ്പെട്ട പത്രം നാലാമത്തെ പത്രമായിട്ടുള്ളത് അൽ വക്കായ് അൽ മിസ്രിയ പോലെ ദൻ മിർആത്തുൽ അഹ്വാൽ സുമ ഹദീഖത്തുൽ അഖ്ബാർ സുമ റായിദ തുൻസി വഹദിയ സുഹഫ് അൽ ഖദീമ ومن الجرائد الأولى في تونس الحاضرة والزهرة والبصيرة ولسان الحق ولسان الحق لمحمد بورقيبة في عام 1896 ميلادي وهناك 54 صحيفة أخرى صدرت في فترة 1903 و1912 ميلادي 1903 മുതൽ 1912 ഇടയ്ക്ക് ഏകദേശം 54 സഹീഫ സുഹഫുകൾ ജറായിദുകൾ മാഗസിനുകളൊക്കെ ആയിട്ട് ഇവിടെ തുനീഷ്യയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വഫിയാം അൽഫത്തിസ്മിസ് ജദീദ ഫി മജാലി സിഹാഫ എന്ന 1919 ദഖലത്ത് തുനീസ് ഫി മർഹലത്തിൻ ജദീദ ഫി മജാലി സിഹാഫ പുതിയൊരു മേഖലയിലേക്ക് കടക്കുകയാണ് حيث ظهرت هناك صحف وطنية تصدر بالعربية والفرنسية أي بدأت في عام 1919 ظهرت هناك صحف وطنية ديشية فترنجل رنجي تصدر هذه الصحف بالعربية وكذلك وفي الفرنسية وهي أي وهذه الصحف الوطنية تدافع عن الوطنية ديشية دي بردروذي كان ويندي برسدي وتجاهد ضد القوى الاستعمارية كولونيال شكتي الكدر يعبر بدا بردينو وتدعو لبدية الشعب التونسي تونيشن سوسيتي يرى سوان درتنى ونديتنا قطرن لكا نلغون ديرنا دينا ومن هذه الصرف المشهورة من تونس العصر الجديد والمنبر العربي والوزير والنديم والنهضة والزمان الفلاح التونسي والعمال وعودة الزهرة والشباب وتونس الفتاة والمباعث واللجية والزيتونة والصباح والندوة والفكر والاستقلال والبرلمان والشعب وهذه كلها من الصحف العربية من تونس وهنا دولة آخر من المغرب العربي وهي الجزائر والجزائر هي الدولة العربية الأولى في أفريقيا الشمالية التي ظهرت فيها الصحافة العربية في النصف الأول من القرن التاسع عشر وذلك حينما أصدر الفرنسيون في الجزائر صحيفة عربية باسم المبشر في عام 1847 ميلادي وتعتبر هذه الجريدة هي الثالثة من الصحف العربية في العالم العربي فالجزائر هي الدولة العربية الأولى في أفريقيا الشمالي التي ظهرت فيها الصحف العربية في النصف الأول من القرن التاسع عشر فالتمنون هذه بغدية التنب رترم ആദ്യ അറബ് രാജ്യങ്ങളിൽ ഒരു രാജ്യമായിട്ട് അല്ലെങ്കിൽ ഈ ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ രാജ്യമാണ്
ഏതുള്ളത്? ഈ ആഫ്രിക്കയിൽ നിന്ന് പറയുമ്പോൾ ഈ മിസ്ര് കഴിച്ചാല് പിന്നീടുള്ള രാജ്യമാണ് അൽജസായർ. അൽജസൈർ അൽ ആഫ്രിക്ക ഷമാലി, വടക്കൻ ആഫ്രിക്കയിൽ നിന്ന് എടുക്കുമ്പോൾ, വടക്കൻ ആഫ്രിക്കയിൽ നിന്ന് നോർത്തേൺ ആഫ്രിക്കയിൽ നിന്ന് എടുക്കുമ്പോൾ അൾജീരിയയാണ് അവിടെയുള്ള ആദ്യമായിട്ട് അറബ് ലോക അറബ് പത്രം ഇറങ്ങിയിട്ടുള്ള അറബ് രാജ്യം എന്ന് പറയുന്നത്. ഇത് ഇറക്കിയത് അസ്ദർ അൽ ഫറൻസിന ഫിൽ ജസൈർ സഹീഫത്ത് അറബിയ ബിസ്മിൽ മുബഷർ ഫിയാം അൽഫ സമാനിയ സബോ അർബൈന മിലാദി. അവിടെ നമ്മൾ ഈജിപ്തിൽ അൽവക്ക അത്തൻബീഹ് അല്ലെ, അത്തൻബീഹ് അല്ലെങ്കിൽ പിന്നെ ഹദി അത്തൻബീഹ് എന്ന് പറയുന്ന ഹവാദിസുൽ അഖ്ബാർ എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ള തൻബീഹ് എന്നുള്ള പത്രം അവർ അറബിയിൽ ഇറക്കിയിരുന്നു 1800. അതേസമയത്ത് തന്നെ ഫ്രഞ്ചുകാർ 1847 പ്രസിദ്ധീകരിച്ച അൽജീരിയയിൽ പ്രസിദ്ധീകരിച്ച പത്രമാണ് മുബഷർ. മൂന്നാമത്തെ പഴക്കത്തിൽ മൂന്നാമത്തായിട്ട് പരിഗണിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ അങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെട്ട കൂടുതൽ കൂടുതൽ പ്രത്യേകതയുള്ള ഒരു പത്രങ്ങളൊന്നും അങ്ങനെ കൂടുതൽ വന്നിട്ടില്ല. അമ്മ ഔല ജരീദത്തിന് അറബിയത്തിന് അറബിയൻ ഫിൽ ജസായർ ഫഹിയ കൗകബ് ഇഫ്രീഖിയ ഫിയാം അൽഫതിസ്മിയ സബഅശർ മീലാദി അസ്തറഹ മുഹമ്മദ് കുഹുൽ അൽജസായരി. മുഹമ്മദ് കുഹുൽ അൽജസായരി ഹുല്ലദി അസ്ദറ ഔല ജരീദ അറബിയ യസ്ദറുഹ അറബിയൻ ഫിൽ ജസായർ ഫഹിയ കൗകബ് ഇഫ്രീഖിയ ഫിയാം അൽഫതിസ്മിയ സബഅ മീലാദി. وكان تطور الصحافه في الجزائر ضئيلا جدا بالمقارنه بالاقطار العربيه الاخرى. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അൾജീരിയയിലെ പത്രപ്രവർത്തനം വളരെ മോശമായിരുന്നു, വളരെ ലഹീലായിരുന്നു, വളരെ നേർത്തതായിരുന്നു. فلم تستر من دوام 1907 ميلادي الى نهايه الحرب العالميه الاولى الا خمس صحف عربيه. 1907 മുതൽ 1914 വരെയുള്ള 1914 വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് ആകെ 5 പത്രമാണ് അൾജീരിയയിൽ ഇറങ്ങിയിട്ടുള്ളൂ. ومن الجرائد والجرائد المشهورة التي ظهرت بعدين منها الجزائر والفاروق والبريد الجزائري. ومن الصحف العربية صدرت في الجزائر بعد الحرب فاست ورلد وارن شاشة مرنجل بردان بطا بطرنجل الصديق الاقدام اللسان الدين بلاغ الجزائري البيان والنجا والشهاب والبرق وسود الصحراء والحق والإصلاح والمجاهد. أما دولة أخرى مشهورة في العالم في من الدول المغربية الصحافة في المغرب، فنحن نتناول عن الصحافة العربية في المغرب. في المغرب كانت بداية الصحافة العربية في المغرب بإصدار الجريدة المغرب في مراكش في عام 1889 ميلادي. 1889 المغرب എന്ന് പറയുന്ന ഔദ്യോഗിക പത്രം ഇറങ്ങുന്നതിലൂടെയാണ് മൊറോക്കോയിൽ പത്രം തുടങ്ങുന്നത് അല്ലേ. മൊറോക്കോ ഈ മഗ്രിബിൽ പത്രം തുടങ്ങുന്നത് അപ്പോഴാണ്. സുമസുദ്രത് ഫറൻസ സൈബത്ത് സഹാദ കജരീദ റസ്മിയ അലി മറാക്കിഷ് ഫിയാം അൽഫത്തിസ്മിയ ഹംസമീല. ഫ്രഞ്ചുകാരുടെ അധീനത്തിലായിരുന്നു മഗ്രിബ് എന്ന് നമുക്കറിയാം. അങ്ങനെ മൊറോക്കോയിൽ 1905 ഈ ഒരു അസഹാദ എന്ന അറബി പത്രം ഫ്രഞ്ചുകാരെ ഇറക്കിയിട്ടുണ്ട് 1905. وفيام ألف وتسعمائة سبع ميلادي تم إصدار صحيفة لسان المغرب وكذلك استغلال المغرب في عام 1907 ميلادي. أما أول جريدة عربية يصدرها مغربيين فهي جريدة التعاون في مدينة فاس. التعاون هي أول جريدة عربية التي أصدرها عربي مغربي فهو جريدة التعاون. وقد أصدرها في مدينة فاس، هي مدينة مشهورة في المغرب. وأول جريدة عربية صدرت في مدينة الدار البيضاء. مدينة الدار البيضاء هي الدار البيضاء هي مدينة مشهورة أيضا كاسابلانكا. الدار البيضاء كاسابلانكا മൊറോക്കോയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തുറമുഖ നഗരമാണ് ദാർ അൽ ബൈല കാസബ്ലാങ്ക. അവിടെ നിറങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ആദ്യത്തെ പത്രം എന്ന് പറയുന്നത് അൽ അഖ്ബാർ അൽ മഗ്രൂബിയ. അൽ അഖ്ബാർ അൽ മഗ്രൂബിയ ജരീദ അലൂല ഫി മദീനത്തി അദ്ദാർ അൽ ബൈല. أما بعد الحرب فلم تستطع الصحافة العربية في المغرب للنهوض إلا في عام 1936 ميلادي. തൊള്ളായിരത്തി പതിനാലില് നടന്നിട്ടുള്ള ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം പിന്നീട് 1936 വരെ വലിയൊരു മുന്നേറ്റം നമുക്ക് നഹ്ലത്ത് എവിടെ കാണാൻ കഴിയില്ല. ഈ പത്രങ്ങളിൽ പത്രമേഖലയിൽ മൊറോക്കോയിൽ നമുക്ക് കാണാൻ കഴിയില്ല. വഖദ് ഖാമത് ഫി ഹാദിഹി സന ഐ ഫി ആം 1936 ميلادي. ഖാമത് ഖത്ലത്തുൽ അമൽ അൽ വതനി അദിയ
هذه هي جمعية جمعية إصلاحية. وقد قامت بإصلاح بحملة إصلاحية بحملة إصلاحية ഒരു നവീകരണ പ്രസ്ഥാനം ഒരു നവീകരണ പ്രവർത്തനം കൊണ്ട് അവർ മുന്നോട്ട് വന്നു. ഫസമാഹത്ത് സുൽത്താത്തുൽ ഇസ്ലാഹി സോഷ്യൽ വത്തനിയ അങ്ങനെയാണ് 1936 ന് ശേഷം ഇവിടെ ഒരു പിന്നെ പത്രങ്ങൾ ഇറക്കാനുള്ള പത്രപ്രസിദ്ധീകരണത്തിനുള്ള അനുമതി ഗവൺമെന്റ് കൊടുക്കുന്നത് പിന്നീടാണ്. ഫലഹറത്ത് യുദ്ധത്തിൽ സോഷ്യൽ ഫിൽ മഹ്റൂബ് അങ്ങനെ അനുമതി കിട്ടിയതിനു ശേഷം മൊറോക്കോയിൽ ധാരാളം പത്രങ്ങൾ ഇറങ്ങി. ഫമിന്നൽ മഹ്റൂബ് വല്ലാത്തുൽ സുഹത്തഖദ്ദും വല്ലാനീസ് والعلماء الرأي العام والسلام المكافي استقلال قيامة وداد عدل جديد فجر سعراء المغرب عرب والشباب دعوة الحق والمنار المغرب والمغرب العربي والنبراس والتحرير والمشاهد والأيام. وهذه كلها صحف من الصحف من المغرب.